ദില്ലി വിവേക് വിഹാറിൽ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ 6 നവജാത ശിശുക്കൾ വെന്തു മരിച്ചു. 5 കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ. വിവരമറിഞ്ഞത് മാധ്യമങ്ങളിലൂടെ മാത്രമെന്ന് ബന്ധുക്കൾ. ഗുജറാത്തിലെ ഗെയിമിംഗ് സെന്റർ തീപിടുത്തത്തിൽ മരണം 32 സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി. ഗെയിം സോൺ 2 വർഷമായി പ്രവർത്തിച്ചത് NOC ഇല്ലാതെ. ഏറെക്കുറെ അകത്ത് കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ ദൗത്യസേന വ്യക്തമാക്കുന്നത്. മദ്യനയമാറ്റത്തിൽ ഒരു ചർച്ചയും നടന്നില്ല എന്ന മന്ത്രിമാരുടെ വാദം കള്ളം. 21 ടൂറിസം ഡയറക്ടർ ബാർ ഉടമകളുടെ യോഗം വിളിച്ചതിന്റെ രേഖ ഏഷ്യാനെറ്റ് ന്യൂസിന്. ടൂറിസം മന്ത്രിയുടെ തിടുക്കത്തിലുള്ള ഇടപെടലും മുഖ്യമന്ത്രിയുടെ മൗനവും സംശയകരമെന്ന് പ്രതിപക്ഷം. ഒരു കൂടിയാലോചനയും നടന്നിട്ടില്ല. ഔദ്യോഗികമായ യോഗങ്ങൾ നടന്നിട്ടുണ്ട്, ചർച്ച നടന്നിട്ടില്ല എന്ന് മന്ത്രി പി രാജ. KSU സംസ്ഥാന പഠന ക്യാമ്പിൽ കൂട്ടത്തല്ല്. നിരവധി പ്രവർത്തകർക്ക് പരിക്ക്. ക്യാമ്പ് നടന്ന നെയ്യാർ ഡാം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചില്ലുകൾ തകർന്നു. നാണക്കേടായതിനു പിന്നാലെ അന്വേഷണ സമിതിയെ വെച്ച് KPCC ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് നിർദ്ദേശം. ആളുടെ നില ഗുരുതരം. അപകടത്തിൽപ്പെട്ടത് മുത്തച്ഛന്റെ മരണാന്തര ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയവർ. കണ്ണൂരിലെ അവയവ കച്ചവട പരാതിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി യുവതി. വൃക്ക വിറ്റാൽ ഇടനിലക്കാരന് കിട്ടുന്നത് 40 ലക്ഷത്തോളം. ഒരാളൊരു ഡോണർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബെന്നിക്ക് കിട്ടുന്നത് കിഡ്നിക്ക് കൊടുക്കുന്നത് 30 ലക്ഷം രൂപ 40 ലക്ഷം കിട്ടും. എൻ്റെ ഹസ്ബൻഡിന് പറയുന്നതാണ് എന്നോട്. ആ പൈസ കിഡ്നി കൊടുക്കുന്ന ആൾക്ക് കൊടുക്കുന്നത് 9 ലക്ഷം 8 ലക്ഷം രൂപയൊക്കെ കൊടുക്കും. ബാക്കിയുള്ളതെല്ലാം ബെന്നി എടുക്കുക. അത് ലിവർ കൊടുക്കുവാ, ലിവറിന്റെ ഒരാൾ കൊടുക്കുവാണെങ്കിലും അവന് നല്ലൊരു പൈസ തുകയാണ് അവരടുത്ത് വാങ്ങുക. പരാതി വ്യാജമെന്ന് ഇടനിലക്കാരൻ ബെന്നി ഏഷ്യാനെറ്റ് ന്യൂസിനോട്. അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിപ്പിച്ചു പോലീസ്. ദില്ലിയിൽ നവജാത ശിശുക്കൾക്കായുള്ള ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ 7 കുഞ്ഞുങ്ങൾ മരിച്ചു. 5 കുഞ്ഞുങ്ങൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വിവേക് വിഹാറിൽ ചട്ടങ്ങൾ പാലിക്കാതെ 2 നിലകളിലായി പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. ആശുപത്രിയോട് ചേർന്നുള്ള ഓക്സിജൻ സിലിണ്ടർ സംഭരണ കേന്ദ്രത്തിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെയാണ് തീപിടുത്തമുണ്ടായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. രാത്രി 11:45 നവജാത ശിശുക്കൾക്കായുള്ള ഈ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായത്. ആശുപത്രിക്ക് തൊട്ട് താഴെ ഓക്സിജന്റെ സംഭരണ കേന്ദ്രം ഉണ്ടായിരുന്നു. അത് നിറയ്ക്കുന്ന റീഫിൽ ചെയ്യുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അവിടെ തുടരെ വലിയ സ്ഫോടനം ഉണ്ടാവുകയും പിന്നീട് തീ ആളിപ്പടരുകയുമാണ് ചെയ്തത്. ആശുപത്രി പൂർണ്ണമായും കത്തിനശിച്ചു. വളരെ ചെറിയ കുടിസുമുറിയിലാണ് ഈ ആശുപത്രി പ്രവർത്തിച്ചിരുന്നത്. 12 കുഞ്ഞുങ്ങൾ തീപിടുത്തമുണ്ടായിരുന്നപ്പോൾ ആശുപത്രിയിലുണ്ടായിരുന്നു. അതിൽ 6 കുഞ്ഞുങ്ങൾ മരിച്ചു. ഒരു കുഞ്ഞ് തീപിടുത്തത്തിനല്ലാത്ത കാരണങ്ങൾ കൊണ്ട് നേരത്തെ മരിച്ചിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 5 കുഞ്ഞുങ്ങൾ തീപിടുത്തത്തിൽ തുടർന്ന് പുക ശ്വസിച്ചു. ഒപ്പം തന്നെ പൊള്ളലേറ്റും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തീപിടുത്തത്തെ തുടർന്ന് ആശുപത്രി പൂർണ്ണമായും കത്തിനശിക്കുകയും തീ അതിനടുത്തുള്ള മറ്റ് 2 കെട്ടിടങ്ങളിലേക്ക് പടരുകയും ചെയ്തിട്ടുണ്ട്. അടുത്തുള്ള 2 കെട്ടിടങ്ങളും ഭാഗികമായി കത്തിനശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഈ ഉടമ ഇപ്പോൾ ഒളിവിലാണ്. വലിയ ഗുരുതരമായ ക്രമക്കേടുകൾ വീഴ്ചകളെല്ലാം ഈ പ്രവർത്തന സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ആശുപത്രിയുടെ പ്രവർത്തനത്തിൽ നടന്നു എന്നത് പ്രഥമ ദൃഷ്ടിയെ തന്നെ നമുക്ക് ബോധ്യപ്പെടും. ദില്ലി സർക്കാർ ഇതിനോടകം ആരോഗ്യ സെക്രട്ടറിയുടെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആരെയും വെറുതെ വിടില്ല എന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. ഒപ്പം തന്നെ അന്വേഷണവും ഈ ഒരു ഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഉടമയ്ക്കെതിരെ ആരംഭിച്ചിട്ടുണ്ട്. ഉടമ പക്ഷേ പശ്ചിമ ബീഹാർ സ്വദേശി ഇപ്പോൾ ഒളിവിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഇത് പ്രവർത്തിച്ചു, പ്രത്യേകിച്ച് തുടരെ പരാതികൾ വന്നിട്ടും ഇത്തരമൊരു സ്ഥാപനം പ്രവർത്തിച്ചു എന്നതാണ് സമീപവാസികൾ പറയുന്നത്. ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്താൻ വൈകി എന്നവർ പറയുന്നു. അതിനോടകം തന്നെ എല്ലാവരെയും പുറത്തേക്ക് എത്തിക്കാൻ പ്രദേശവാസികൾക്ക് തന്നെ കഴിയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ അന്വേഷണത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ബന്ധുജനങ്ങളുടെ അടക്കം വലിയ രോഷപ്രകടനവും വൈകാരപരമായ രംഗങ്ങളും ഈ ആശുപത്രിയിൽ അപകടത്തിന് മുമ്പിൽ കാണാനും കഴിഞ്ഞിരുന്നു. വിവേക് വിഹാറിൽ നിന്നും ആനന്ദ് പ്രഭയ്ക്കൊപ്പം റോബിൻ മാത്യു മെറ്റത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ്.
നവജാത ശിശുക്കളുടെ ആശുപത്രിക്കൊപ്പം ഓക്സിജൻ റീഫില്ലിംഗ് കേന്ദ്രവും പ്രവർത്തിച്ചുവെന്ന് പരിക്കേറ്റ സമീപവാസി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. പലതവണ പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല. അനധികൃതമായിട്ടാണ് ഈ സംവിധാനം പ്രവർത്തിച്ചിരുന്നതെന്നും പ്രദേശവാസി പറയുന്നു. തൊട്ടടുത്തുള്ള താമസക്കാരനാണ് അദ്ദേഹത്തിന്റെ കൈക്ക് ഇന്നലെ ഈ പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ, തീപിടുത്തം ഉണ്ടായപ്പോൾ പരിക്കേറ്റു. അദ്ദേഹം വീട്ടിലായിരുന്നു ആ സമയത്ത്. തൊട്ടടുത്തുള്ള വീടാണ്, പക്ഷെ അവിടുത്തെ ഗ്ലാസ് പൊട്ടിയാണ് അദ്ദേഹത്തിന്റെ കൈക്ക് പരിക്ക് പറ്റിയത്. रात को तकरीबन 11:30 बजे ये गैस की रिफिलिंग करते हैं. बेबी केयर है, छोटा सा 120 गज का. ये बड़े सिलेंडर लाते हैं, उसको छोटे में कन्वर्ट करते हैं. उस टाइम इनका ये गैस का सिलेंडर फट गया. आसपास के मकानों में, जिसका मेरा भी मकान है, ऑक्सीजन सिलेंडर बड़ा वाला, उसको हाँ जी बेबी केयर है, छोटे न्यू बोर्न, दो दो तीन तीन दिन के बच्चे, 12 बच्चे रात को अंदर थे. हम पब्लिक ने बच्चों को निकाला है, स्टाफ सारा भाग गया. 12 बच्चों में से 7 बच्चे रात ही मर गए. രാജ്യ തലസ്ഥാനത്ത് തീപിടുത്തത്തിൽ 5 പേർ ഓരോ മാസവും മരിക്കുന്നുവെന്നാണ് ദില്ലി ഫയർ സർവീസിന്റെ കണക്ക്. ആശുപത്രികൾ മുതൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വരെ തീപിടുത്തങ്ങൾ പതിവാണ്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ ലംഘനവും അഗ്നിശമന ഉപകരണങ്ങളുടെ അഭാവവുമാണ് വലിയ ദുരന്തങ്ങൾ വരുത്തിവെക്കുന്നത്. 2022 മെയ് 13 ദില്ലി മുണ്ടകയിലെ CCTV നിർമ്മിക്കുന്ന സ്ഥാപനത്തിൽ വൈകുന്നേരത്തോടെ ഒരു ഷോർട്ട് സർക്യൂട്ട് ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയെത്തി 2 നിലകളിലേക്ക് കത്തിപ്പടർന്നു. പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാതെ നിലവിളിച്ചു നിന്നവർ. ജീവൻ നഷ്ടമായത് 27 പേർക്ക്. കെട്ടിട നിർമ്മാണം മുതൽ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതുവരെയുള്ള നിയമലംഘനങ്ങളിൽ 27 കുടുംബങ്ങൾക്കാണ് ഉറ്റവരെ നഷ്ടമായത്. 2023 മാത്രം ദില്ലിയിൽ തീപിടുത്തത്തിൽ മരിച്ചത് 59 പേരെന്നാണ് ദില്ലി ഫയർ സർവീസിൻ്റെ കണക്ക്. 2022 ഇത് 82 ആയിരുന്നു. 2021 56 പേരും. കണക്കുകൾ ഉയരുമ്പോഴും കർശന നടപടികൾ സ്വീകരിക്കുന്നതിൽ മെല്ലപ്പോക്ക് തുടരുകയാണ്. ഉഷ്ണതരംഗം ശക്തമായതോടെ ദില്ലി ഫയർ സർവീസിലേക്ക് എത്തുന്ന ഫയർ കോളുകളുടെ എണ്ണത്തിൽ 37% വർധനവാണ് ഇക്കൊല്ലം ഉണ്ടായത്. പല കാരണങ്ങൾ കൊണ്ടും തീപിടുത്തമുണ്ടാകുമ്പോഴും പുറത്തേക്കിറങ്ങാൻ കഴിയാതെയാണ് ആളുകൾ വെന്തു മരിക്കുന്നത്. ഇടുങ്ങിയ വഴികളും അടുത്തടുത്തുള്ള നിർമ്മാണവും ഇലക്ട്രിക് ലൈനുകളുടെ ക്രമീകരണങ്ങളിലെ പാളിച്ചകളും പലപ്പോഴും അപകടം ക്ഷണിച്ചു വരുത്തുന്നു. വിവേക് വിഹാറിൽ തീപിടുത്തമുണ്ടായ ശിശുപരിപാലന കേന്ദ്രത്തിനും ഫയർ സർട്ടിഫിക്കറ്റുകൾ കിട്ടാനുള്ള അർഹതയുണ്ടായിരുന്നില്ല. നിയമലംഘനം കണ്ടെത്തിയാലും പരിശോധനയും നടപടിയുമില്ലാത്തത് ദില്ലിയിൽ അപകടം ആവർത്തിക്കാൻ ഇടയാക്കുന്നു. ദില്ലിയിൽ നിന്ന് ധനേഷ് രവീന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്. ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിന് തീപിടിച്ചുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 32 ആയി. ഇതിൽ 12 പേർ കുട്ടികളാണ്. ഫയർ NOC അടക്കമുള്ള മാനദണ്ഡങ്ങളില്ലാതെ പ്രവർത്തിച്ച ഗെയിമിംഗ് സോണിൽ വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത്. ഉടമ ഉൾപ്പെടെ 4 പേർ അറസ്റ്റിലായിട്ടുണ്ട്. രാജ്കോട്ടിൽ നിന്നും സജിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് രാജ്കോട്ട് ഫയർ സ്റ്റേഷനിലേക്ക് ആ കോൾ എത്തുന്നത്. രാജ്കോട്ടിലെ തന്നെ ഏറ്റവും വലിയ ഗെയിമിംഗ് സെന്ററിൽ തീ പടർന്നു എന്ന വിവരം. അപകടത്തിന്റെ വ്യാപ്തിയും തീവ്രതയും മനസ്സിലാക്കി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തേക്ക് ഇരച്ചെത്തും മുൻപ് ഗെയിമിംഗ് സെന്റർ ഒരു തീഗോളമായി മാറിയിരുന്നു. വിലപ്പെട്ട സമയത്ത് സ്ത്രീകളും കുട്ടികളുമടക്കം അവധിക്കാലത്ത് വിനോദം ആസ്വദിക്കാനായി എത്തിയവർ ഏറിയ പങ്കും മരണത്തിന് കീഴടങ്ങി കഴിഞ്ഞിരുന്നു. കുട്ടികൾക്കായുള്ള കാർ റൈഡുകൾ അടക്കം വിവിധങ്ങളായ വിനോദ മാർഗങ്ങളാണ് TRP ഗെയിമിംഗ് സെന്ററിനകത്തുണ്ടായിരുന്നത്. കൂടിയ അളവിൽ സംഭരിച്ചിരുന്ന പെട്രോളും ഡീസലും അപകടത്തിന്റെ വ്യാപ്തിയും തീവ്രതയും ഇരട്ടിയോളമാക്കി. അപകട സ്ഥലത്തു നിന്നും രക്ഷപ്പെടാൻ 2 വഴികൾ. ഒന്ന്, ഇടുങ്ങിയ തോതിൽ ക്രമീകരിച്ചിരിക്കുന്ന പുറത്തേക്കുള്ള വഴി. അകത്തേക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്ക് അടക്കം എത്താനുള്ള മറ്റൊരു വഴി. ഈ 2 വഴികൾ മാത്രമുള്ളത് അപകടത്തിൽ ആളുകൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത നന്നേ ഇല്ലാതാക്കി. അവധിക്കാലം ആസ്വദിക്കാൻ ഗെയിമിംഗ് സെന്ററിലേക്ക് എത്തിയത് 70-ൽ അധികം പേരാണ്. ടിക്കറ്റ് നിരക്കിൽ 500 രൂപയുണ്ടായിരുന്ന ടിക്കറ്റും 99 രൂപയ്ക്ക് ഇന്നലെ വിറ്റ് നൽകി. അതിനാൽ വലിയ ജനസഞ്ചയമാണ് ഇന്നലെ ഗെയിമിംഗ് സെന്ററിലേക്ക് എത്തിയത്. ഈ ആൾക്കൂട്ടത്തിനെയാകെ അഗ്നികോളം വിഴുങ്ങി നിൽക്കുന്നതിന് നിസ്സഹായരായി നോക്കി നിൽക്കാനേ എല്ലാവർക്കും കഴിഞ്ഞുള്ളൂ. അപകടത്തിന് പിന്നാലെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 3 ഇടവകളിൽ 2 പേർ ഇതിനോടകം അറസ്റ്റിലായി കഴിഞ്ഞു. 2 വർഷത്തിലധികമായി മുനിസിപ്പൽ കോർപ്പറേഷന്റെ NOC ഇല്ലാതെ പ്രവർത്തിച്ച കെട്ടിടമായിരുന്നു TRP ഗെയിമിംഗ് സോൺ. ദുരന്തമുഖത്തിനെന്നും പതിവ് കാഴ്ചകൾ മാത്രം. പരിക്കേറ്റവരെ ആദ്യം രാജ്കോട്ടിലെ സിവിൽ ആശുപത്രിയിലേക്കും പിന്നീട് രാജ്കോട്ട് എയിംസിൽ സജ്ജീകരിച്ച ICU മാറ്റി. പകുതിയിലധികം പേരെയും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. DNA സാമ്പിളുകൾ എയർലിഫ്റ്റ് ചെയ്ത് ജാംനഗറിലെയും ഗാന്ധിനഗറിലേക്കും ലാബുകളിലേക്കും അയച്ചു കഴിഞ്ഞു. രാജ്കോട്ടിൽ നിന്നും സജിൻ, ഏഷ്യാനെറ്റ് ന്യൂസ്. എറണാകുളം മാഞ്ഞാലിയിൽ ചാലക്കുടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് ബന്ധുക്കളായ 2 പെൺകുട്ടികൾ മരിച്ചു. മേഘ, ജ്വാലാലക്ഷ്മി എന്നിവരാണ് മരിച്ചത്. പ്രശാന്ത് നിലമ്പൂരുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, ദാരുണമായ ഒരു സംഭവം. എങ്ങനെയാണ് ഈ കുട്ടികൾ അപകടത്തിൽപ്പെട്ടത്?
ശാലിനി, രാവിലെ 10 മണിയോടെയാണ് ഈ നാടിന് നടുക്കിയ അപകടമുണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത് ചാലക്കുടി പുഴയാണ്. ഈ പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയ കുട്ടികളാണ്, 3 പെൺകുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. ബന്ധുക്കളായ 5 പെൺകുട്ടികളാണ് ഈ പുഴയിലേക്ക് കുളിക്കാൻ വന്നത്. അവർ കുളിക്കടവിൽ, അതായത് വെള്ളം കുറഞ്ഞ സ്ഥലത്താണ് ഇറങ്ങിയത്. അവിടെ 2 പെൺകുട്ടികൾ കരയ്ക്ക് ഇരുന്നു, 3 പെൺകുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങുകയും ചെയ്തു. കക്ക വാരുന്നതിനും മറ്റുമായി ഇവർ കുറച്ചുകൂടി പുഴയുടെ ഉൾഭാഗത്തേക്ക് നീങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടെയാണ് ചുഴിയിൽ വലിയ ആഴമുള്ള സ്ഥലത്ത് 3 പെൺകുട്ടികളും അപകടത്തിൽപ്പെട്ടത്. ഉടൻ തന്നെ കരയ്ക്കുണ്ടായിരുന്ന 2 പെൺകുട്ടികൾ വലിയ തോതിൽ നിലവിളിക്കുകയും അവരുടെ ശബ്ദം കേട്ട് അയൽവാസികളായ ആളുകളൊക്കെ ഓടി വന്ന് വെള്ളത്തിലേക്ക് ചാടിയാണ് ഒരു പെൺകുട്ടിയെ, നേഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. പക്ഷേ മറ്റ് 2 പേരെയും പുഴയിൽ നിന്നും കണ്ടെത്തുന്നതിന് മണിക്കൂറുകൾ എടുത്തു. ഏതാണ്ട് 12:30 മേഘയെയും അതുപോലെ തന്നെ 12:00 ജ്വാലലക്ഷ്മിയെയും പുറത്തെടുത്തത്. പക്ഷേ അപ്പോഴേക്കും 2 പേരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവർ 2 പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വലിയ അപകടമുള്ള, വലിയ ആഴമുള്ള ഒരു പുഴയാണിത്. ഇവിടെ ചില ഭാഗത്ത് വലിയ ആഴമുണ്ട്. അത് പക്ഷേ അറിയാതെ വന്ന് കുട്ടികൾ അപകടത്തിൽപ്പെട്ടതാണെന്നാണ് സംശയിക്കുന്നത്. അവരുടെ മുത്തച്ഛൻ്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ ബന്ധപ്പെട്ട് ഇവരൊക്കെ ഈ വീട്ടിൽ, ബന്ധുവീട്ടിൽ ഉണ്ടായിരുന്നു. സഹോദരിയുടെ മക്കളാണ് രണ്ട് പേർ മരിച്ച മേഘയും അതുപോലെ തന്നെ ജ്വാലാലക്ഷ്മിയും. ജ്വാലാലക്ഷ്മിക്ക് 13 വയസ്സാണ് പ്രായം. ആ കുട്ടി 8-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. 26 വയസ്സാണ് മേഘയ്ക്ക് പ്രായം. 2 പേരുടെയും മൃതദേഹം ഇപ്പോൾ തൊട്ടടുത്ത ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്, നേഹ എന്ന് പറയുന്ന കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടിക്ക് സാരമായ പരിക്കുകളൊന്നുമില്ല, രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ വലിയ അപകടമാണ്. ഈ പ്രദേശത്തെ ആകെ സങ്കടത്തിലാക്കിയ, നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം, അപകടം കഴിഞ്ഞ് എല്ലാവരെയും പുറത്തെടുത്തുവെങ്കിൽ പോലും സമീപവാസികളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ എല്ലാവരെയും സങ്കടത്തിലാക്കിയ, ദുഃഖത്തിലാക്കിയ ഒരു അപകടം തന്നെയാണ് മാഞ്ഞാലിയിൽ ഉണ്ടായത്. ശാലിനി. ശരി പ്രശാന്ത്. പുതിയ മദ്യനയത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന സർക്കാർ വാദം പച്ചക്കള്ളം. മദ്യനയത്തിലെ മാറ്റം അജണ്ടയാക്കി ടൂറിസം വകുപ്പ് 21-ന് വിളിച്ച യോഗത്തിന്റെ വിവരങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടി. യോഗത്തിൽ ബാർ ഉടമകളും പങ്കെടുത്തു. ഡ്രൈഡേ മാറ്റുന്നതടക്കം ചർച്ചയായതായി യോഗത്തിൽ പങ്കെടുത്ത ബാർ ഉടമകളുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്കേ കടന്നിട്ടില്ല, മദ്യനയം ചർച്ചകൾ, പ്രാരംഭ ചർച്ചകൾ പോലും ആയിട്ടില്ല, ഒരു പ്രാഥമിക ആലോചന പോലും നടത്താത്ത കാര്യങ്ങളാണ്. മദ്യനയം മാറ്റുന്നതിനുള്ള പ്രത്യുപകാരമായി കോഴ നൽകണമെന്ന ബാർ ഉടമകളുടെ ഓഡിയോ സന്ദേശം ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടതിന് പിന്നാലെ മന്ത്രിമാർ നടത്തിയ പ്രതികരണങ്ങളാണിത്. എന്നാൽ ഈ വാദങ്ങൾ പൊളിക്കുന്ന രേഖയാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയത്. മെയ് 21 ടൂറിസം ഡയറക്ടർ വിളിച്ച യോഗത്തിന്റെ വിവരങ്ങളാണിത്. യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയ മാറ്റം. യോഗ വിവരം അറിയിച്ച് യോഗത്തിന്റെ ഓൺലൈൻ ലിങ്കും ചേർത്ത് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ അയച്ച മെയിലിന്റെ സ്ക്രീൻഷോട്ടാണിത്. ബാർ ഉടമകൾ, ഹോംസ്റ്റേ ഉടമകൾ തുടങ്ങി ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ടവരാണ് നയമാറ്റത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകാനുള്ള യോഗത്തിൽ പങ്കെടുത്തത്. ഡ്രൈഡേ മാറ്റുന്നതടക്കമുള്ള വിഷയങ്ങളിലും ചർച്ച നടന്നു. ഞാൻ പങ്കെടുത്തിരുന്നു, 10-20 സംഘടനയുടെ ആളുണ്ടായിരുന്നു. ബോട്ടിന്റെ ഇതിന്റെ ടൂറിസം മേഖലയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഡ്രൈഡേ മാറ്റുന്നതക്കടക്കുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. ചീഫ് സെക്രട്ടറി തല യോഗത്തിന്റെ തുടർച്ചയായാണ് 21-ലെ ടൂറിസം ഡയറക്ടറുടെ യോഗം. 22-ന് എക്സൈസ് മന്ത്രിയും ഉദ്യോഗസ്ഥല യോഗം വിളിച്ചിരുന്നു. 23-നായിരുന്നു ബാർ ഉടമകളുടെ സംഘടനകളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൊച്ചിയിൽ ചേർന്നത്. ഈ യോഗത്തിലാണ് പണപ്പിരിവിനുള്ള അനിമോന്റെ ഓഡിയോ സന്ദേശം അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. ഡ്രൈഡേ മാറ്റുന്നതിന് പ്രത്യുപകാരമായി പണം നൽകണമെന്നും സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇത് അറിയിക്കുന്നതെന്നായിരുന്നു ഓഡിയോ സന്ദേശം. ഇത്രയൊക്കെ നടന്നതിന് ശേഷമാണ് ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രിമാരും CPM സംസ്ഥാന സെക്രട്ടറിയും കള്ളം ആവർത്തിക്കുന്നത്. K. അരുൺകുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. മദ്യനയം മാറ്റത്തിൽ ചർച്ചയുണ്ടായിട്ടില്ല എന്ന സർക്കാർ വാദം പച്ചക്കള്ളമെന്ന് പ്രതിപക്ഷവും. എക്സൈസ് മന്ത്രിയെ മറികടന്ന് ടൂറിസം മന്ത്രി ഇടപെട്ടത് എന്തിനാണെന്ന് VD സതീശൻ ചോദിച്ചു. കൈക്കൂലി വാങ്ങി സർക്കാർ നയം രൂപീകരിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്ന് കേന്ദ്രമന്ത്രി V. മുരളീധരൻ പറഞ്ഞു. ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് മന്ത്രി P. രാജീവ് ആവർത്തിച്ചു. രണ്ടു മന്ത്രിമാരും പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കൂടിയാലോചനയും നടന്നിട്ടില്ല. ഔദ്യോഗികമായ യോഗങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ ചീഫ് സെക്രട്ടറി വിളിച്ചു കൂട്ടിയ യോഗത്തിൽ എക്സൈസ് വകുപ്പിൻ്റെ അബ്കാരി നയത്തിൻ്റെ മാറ്റം വരുത്താൻ ടൂറിസം വകുപ്പിന് എന്താ കാര്യം? ടൂറിസം വകുപ്പ് എന്തുകൊണ്ടാണ് എക്സൈസ് വകുപ്പിനെ മറികടന്ന് ഈ കാര്യത്തിൽ ഇടപെട്ടത്? ടൂറിസം വകുപ്പിന് ഒരു അൺനെസസറി ഹേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടു മന്ത്രിമാരും ഒരു ചർച്ചയും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്ന് കള്ളം പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിൽ ബാർ ഉടമകളെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് തലയൂരാനുള്ള ശ്രമം, അങ്ങനെ ഒരു ശ്രമമാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും സംസ്ഥാന ഗവൺമെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കാൻ വേണ്ടിയിട്ട്
കേന്ദ്ര ഏജൻസി ഏൽപ്പിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ. മന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയും അത് സംബന്ധിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ നാടകം അതോടുകൂടി അവസാനിച്ചിട്ടുണ്ടാവുന്നതാണ്. എല്ലാ യോഗങ്ങളും ചേരേണ്ടി വരുന്നു പല കാര്യങ്ങൾക്കകത്ത്. അപ്പൊ ഏതാണ് ഏത് സമയത്താണ് എന്നുള്ളതെല്ലാം അത് പരിശോധിച്ചു. ഒരു കാര്യം വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, പുതിയ നയം സംബന്ധിച്ച് ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇതിപ്പോ കുറച്ച് നാളുകൾ ഇപ്പോ IT പാർക്കുകളിൽ അത് കഴിഞ്ഞ മുമ്പത്തിൽ പ്രഖ്യാപിച്ച കാര്യമല്ലേ. കേസുവിന്റെ സംസ്ഥാന പഠന ക്യാമ്പിൽ കൂട്ടത്തല്ല്. തിരുവനന്തപുരം നെയ്യാർഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്യാമ്പിൽ ഇന്നലെ രാത്രിയാണ് സംഘർഷം. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു. ഇന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ KPCC 3-അംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ ക്യാമ്പിന്റെ രണ്ടാം ദിവസം രാത്രിയാണ് കൂട്ടത്തല്ലുണ്ടായത്. പഠനത്തിനും പരിശീലനത്തിനും ശേഷം പാട്ടുപാടിയും നൃത്തം ചെയ്തും ആഘോഷം നടക്കുന്നതിനിടെയായിരുന്നു സംഘർഷം. ചേരിതിരിഞ്ഞ പ്രവർത്തകർ ഏറ്റുമുട്ടി. രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. സംഘർഷത്തിനിടെ കൈഞരമ്പ് മുറിഞ്ഞ പ്രവർത്തകനെ ആശുപത്രിയിലാക്കി. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവിയർ അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു അടി. താഴെത്തട്ടിൽ സംഘടനയെ എങ്ങനെ ശക്തിപ്പെടുത്തണമെന്ന് ചർച്ച ചെയ്യാൻ ചേർന്ന പഠന ക്യാമ്പിലാണ് വാക്കേറ്റവും തമ്മിൽ തെല്ലും സംഘർഷവും. KSU മുതൽ മാതൃസംഘടനയായ പാർട്ടിക്ക് വരെ നാണക്കേടുണ്ടാക്കുന്ന നാടകീയ രംഗങ്ങളാണ് നെയ്യാറിലെ ക്യാമ്പിൽ അരങ്ങേറിയത്. നെടുമങ്ങാട് യൂണിറ്റിന്റെ ചുമതല കൈമാറുന്നതിനെ ചൊല്ലിയാണ് തർക്കം തുടങ്ങിയത്. യൂണിറ്റ് ചുമതല എ ഗ്രൂപ്പ് പ്രതിനിധിക്കാണ്. കെ സുധാകരൻ അനുകൂലികൾ ഇതിലുടക്കിട്ടതോടെ തമ്മിൽ തല്ലായി. എറണാകുളത്തെ എ ഗ്രൂപ്പ് പ്രതിനിധികളും പക്ഷം പിടിക്കാനെത്തി. നേതൃത്വത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം സംഘർഷം കൈവിട്ടുപോകുന്നത് അങ്ങനെയാണ്. സംഘടനയ്ക്കകത്ത് ഏറെ നാളായി ഗ്രൂപ്പ് തർക്കങ്ങളുണ്ട്. പാർട്ടിക്ക് തന്നെ നാണക്കേടായി സംഘർഷം പുറത്തായതോടെ KPCC ഇടപെട്ടു. പഴകുളം മധു, MM നസീർ, AK ശശി എന്നിവരടങ്ങിയ കമ്മീഷനോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ K സുധാകരൻ നിർദ്ദേശിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. കണ്ണൂരിലെ അവയവ കച്ചവട പരാതിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി യുവതി. വൃക്ക വിറ്റാൽ ഇടനിലക്കാരന് കിട്ടുന്നത് 40 ലക്ഷത്തോളം രൂപയാണെന്നും 50 പേരെ ഇടനിലക്കാരനായ ബെന്നി കച്ചവടത്തിന് ഇരയാക്കിയെന്നും യുവതി പറയുന്നു. പരാതിയിൽ അടിസ്ഥാനമില്ല എന്നാണ് ബെന്നിയുടെ പ്രതികരണം. പണമിടപാട് തർക്കത്തെ തുടർന്നാണ് അവയവ കച്ചവട പരാതി ഉയർന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. ഒരാളൊരു ഡോണറെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ബെന്നിക്ക് കിട്ടുന്നത് കിഡ്നിക്ക് കൊടുക്കുന്നത് 30 ലക്ഷം രൂപ, 40 കിട്ടും. എൻ്റെ ഹസ്ബൻഡിന് പറയുന്നതാണ് എന്നോട്. ആ പൈസ കിഡ്നി കൊടുക്കുന്ന ആൾക്ക് കൊടുക്കുന്നത് 9 ലക്ഷം 8 ലക്ഷം രൂപയൊക്കെ കൊടുക്കും. ബാക്കിയുള്ളതെല്ലാം ബെന്നി എടുക്കുക. അത് ലിവർ കൊടുക്കുക, ലിവറിൻ്റെ ഒരാൾ കൊടുക്കുവാണെങ്കിലും അവന് നല്ലൊരു പൈസ തുകയാണ് അവരടുത്ത് വാങ്ങുക. വൃക്ക വിൽപ്പനയിൽ ഇടനിലക്കാരനെന്ന ആരോപണം ഉയർന്ന ബെന്നിക്കെതിരെ യുവതിയുടെ കൂടുതൽ വെളിപ്പെടുത്തൽ. വൃക്ക വിറ്റാൽ കിട്ടുന്ന 1/4 തുക മാത്രമാണ് ദാതാവിന്, ബാക്കി ഇടനിലക്കാരന്. നെടുമ്പോലിയിൽ കർഷകനായിരുന്ന ബെന്നി 50 പേരുടെ അവയവങ്ങൾ വിറ്റ ഏജന്റ് എന്നാണ് ആരോപണം. എല്ലാം ബെന്നി തള്ളുന്നു. അതിനകത്ത് യാതൊരു അടിസ്ഥാനവും ഇല്ല. അപ്പൊ അവരിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും നടത്തി എല്ലാ പേപ്പറുകളും ശരിയായതാണ്. ഇവര് സ്വമേധയാ പോയതാണോ? സ്വമേധയാ പോയതാണ്. ഇവര് 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു അവരോട്. അപ്പൊ അവര് പറഞ്ഞു പൈസ തരാൻ പറ്റില്ല എന്ന്. അങ്ങനെയാണ് അവരുമായിട്ട് തർക്കമായതിനു ശേഷമാണ് ഇവര് കേളവൻ സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നത്. പരിചയമില്ലാത്ത ഒരാൾക്കെതിരെ യുവതി എന്തിന് പരാതി നൽകണമെന്നതിൽ കൃത്യമായ മറുപടിയില്ല. ഇപ്പൊ നിങ്ങൾക്കെതിരെ ഇങ്ങനെ അവയവ കച്ചവടം പരാതി എല്ലാവരും കൊടുക്കാൻ കാരണം എന്തായിരിക്കും? അത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ ഈ 1 കിഡ്നി കൊടുത്ത ആളല്ലേ. നിങ്ങൾ അതിൽ എങ്ങനെയാണ് വരുന്നതെന്നോ? നിങ്ങളിപ്പം അവര് കണ്ടിട്ടില്ല, അവരെ ഭർത്താവിന്റെ ഒരു കൂടെ ജോലി ചെയ്ത ഒരാൾ മാത്രമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തിനെ ഇവര് അതിൽ ഉൾപ്പെടുത്തണം? ഈ അനിൽകുമാർ എന്റെ കൂടെ നടക്കുന്നത് കൊണ്ട് അതിനാണ് ഇവര് പേഷ്യന്റിന്റെ പേപ്പർ ഞാൻ ശരിയാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ എറണാകുളത്ത് എത്താൻ പോയിരുന്നോ കഴിഞ്ഞ ദിവസങ്ങളിൽ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയായിരുന്നു. പരാതിക്കാരിയുടെയും ഇടനിലക്കാരന്റെയും മൊഴികൾ പോലീസും പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. യുവതിയുടെ സമ്മതത്തോടെയാണ് വൃക്ക വിൽപ്പന നടന്നതെന്നാണ് നിഗമനം. 9 ലക്ഷം വാഗ്ദാനം ചെയ്തതിൽ കമ്മീഷൻ ആവശ്യപ്പെട്ടുള്ള തർക്കമാണ് പിന്മാറാൻ കാരണമെന്ന് യുവതിയും സമ്മതിക്കുന്നു. അതെന്നാല് എന്നോട് പറഞ്ഞത് 2 ലക്ഷം രൂപ എന്റെ ഹസ്ബൻഡിന് കൊടുക്കണം എന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപ കമ്മീഷനായിട്ട് ബെന്നിക്ക് വേണം, ബാക്കി 6 ലക്ഷം രൂപ വേണമെങ്കിലും തരാം എന്നാണ് ബെന്നിനോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പൈസ കിട്ടിയാൽ നിങ്ങൾ തയ്യാറായിരുന്നോ? അല്ലല്ല. ബെന്നിക്കെതിരെ നേരത്തെയും വയനാട്ടിൽ ഉൾപ്പെടെ അവയവ കച്ചവട പരാതി ഉയർന്നിരുന്നു. എന്നാൽ പോലീസ് അന്വേഷണം എങ്ങുമെത്തിയില്ല. ദുരൂഹ ഇടപാടുകൾ പലതും അവയവദാനത്തിന്റെ മറവിൽ നടക്കുന്നുവെന്നാണ് കണ്ണൂരിലെ പരാതിയും വെളിപ്പെടുത്തലുകളും തെളിയിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് ശ്രാവൺ, ഏഷ്യാനെറ്റ് ന്യൂസ്. സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ 6 യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴ തുടരും. ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട റേമൽ ചുഴലിക്കാറ്റിന് അർദ്ധരാത്രിയോടെ കരതൊടും. പശ്ചിമബംഗാളിനും ബംഗ്ലാദേശിനും ഇടയിലൂടെ സഞ്ചരിക്കുന്ന റേമൽ മണിക്കൂറിൽ 90 മുതൽ 110 കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കും കരതൊടുക.
കാഞ്ഞങ്ങാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിയുടെ DNA പരിശോധന നടത്താൻ അന്വേഷണ സംഘം. റിമാൻഡിലായ പ്രതിക്കായി നാളെ കസ്റ്റഡി അപേക്ഷ നൽകും. സാക്ഷികൾ പ്രതിയെ തിരിച്ചറിഞ്ഞുവെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ ട്രക്ക് നിർത്തിയിട്ട ബസ്സിന് മുകളിലേക്ക് മറിഞ്ഞ് 11 മരണം, 10 പേർക്ക് പരിക്ക്. ബസ്സിലുണ്ടായിരുന്നവർ ഉത്തരാഖണ്ഡിലേക്ക് തീർത്ഥാടനത്തിനായി പോയവർ. കർണാടകയിലെ ഹാസനിൽ കാറും ട്രക്കും കൂട്ടിയിടിച്ച് 6 മരണം. അപകടം. ഇച്ചനഹള്ളിയിൽ മരിച്ചവർ ചിക്ക ബല്ലാപുര സ്വദേശികൾ, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങൾ. ഡിസ്നി ചിത്രങ്ങളുടെ ഗാനരചയിതാവ് റിച്ചാർഡ് ഷെർമാൻ അന്തരിച്ചു. വിടവാങ്ങിയത് ജംഗിൾ ബുക്ക്, മേരി പോപ്പിൻസ് തുടങ്ങിയ ഡിസ്നി ചിത്രങ്ങളുടെ പ്രശസ്തനായ സംഗീതജ്ഞൻ. സംസ്കാരം 31 മാസം കാലിഫോർണിയയിൽ.